ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ് ഡ്രൈ നട്ട്സ്. ഇതിൽ തന്നെ മികച്ചു നിൽക്കുന്ന ഒന്നാണ് ഈന്തപ്പഴം. ഈന്തപ്പഴം വെറും വയറ്റിൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ ചർമ്മത്തിനും ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈന്തപ്പഴം നമ്മൾ വെറും വയറ്റിൽ കഴിച്ചാൽ കിട്ടുന്ന കുറച്ച് ഗുണങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. കണ്ടതിന് ശേഷം അഭിപ്രായം താഴെ കമൻ്റായിട്ട് പറയുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഈന്തപ്പഴം നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നമുക്ക് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മളൊരു മാസം അടുപ്പിച്ച് ഒരു 3 ഈന്തപ്പഴം വെച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ ചർമ്മത്തിനും ഒക്കെ വളരെയേറെ ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഈന്തപ്പഴത്തിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബറും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ ധാരാളം വൈറ്റമിൻസും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫൈബർ, പ്രോട്ടീന്, പൊട്ടാസ്യം, മഗ്നീഷ്യം, കോപ്പർ, മാംഗനീസ്, അതുപോലെ തന്നെ വൈറ്റമിൻ B6 ഒരുപാട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മിക്ക പോഷകങ്ങളും ഈന്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആരോഗ്യകരമായിട്ടുള്ള ലഘുഭക്ഷണങ്ങളിൽ ഒന്നാണ് ഈന്തപ്പഴം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ദിവസം ഒരു 4 ഈന്തപ്പഴം മുതൽ ഒരു 6 ഈന്തപ്പഴം വരെ കഴിക്കുകയാണെങ്കിൽ നമുക്കത് ശരീരഭാരം കുറയ്ക്കാനായിട്ട് വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് കുറച്ച് ഈന്തപ്പഴം എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മളിത് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കഴിക്കുകയാണെങ്കിൽ ദഹന വ്യവസ്ഥയെ, അതായത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റുന്നതിന് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചിലർക്കൊക്കെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടുന്നതിന് വളരെയേറെ നല്ലതാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും, ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും അത് എന്ത് ഭക്ഷണം ആയാലും അത് കഴിച്ചതിന് ശേഷം 2 ഈന്തപ്പഴം കഴിക്കുകയാണെങ്കിൽ അതും നമ്മുടെ ദഹനം നന്നായിട്ട് നടക്കാനായിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലർജി പ്രശ്നങ്ങൾ. ചിലർക്കൊക്കെ ഒരുപാട് ഭയങ്കരമായിട്ട് അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ആസ്മ പോലുള്ള രോഗങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് ശരീരത്തിന് പ്രതിരോധശേഷി കിട്ടുന്നതിന് വളരെയേറെ നല്ലതാണ് ഈന്തപ്പഴം കഴിക്കുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ രോഗപ്രതിരോധ ശേഷി കുറവുള്ള ആൾക്കാരിലൊക്കെ ഈ കോൾഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കോൾഡ്, എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈന്തപ്പഴം ദിവസവും കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖം മാറിക്കിട്ടുമെന്നല്ല, നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് നല്ലതാണ് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ ഒരു ദിവസം ഒരുപാട് നമ്മൾ കഴിക്കുന്നതും നല്ലതല്ല. ഒരു ഏറിപ്പോയി കഴിഞ്ഞാൽ 4 അല്ലെങ്കിൽ ഒരു 6 എണ്ണത്തിൽ കൂടുതൽ ഒരിക്കലും നമ്മളൊരു ദിവസം കഴിക്കാൻ പാടില്ല. പിന്നെ ചിലർക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞു പോകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഈന്തപ്പഴം ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് തരുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട് തന്നെയാണ് നമ്മുടെ ഈന്തപ്പഴം എന്ന് പറയുന്നത്. വളരെ നിസ്സാരമായിട്ട് നമ്മൾ കാണുന്ന ഒന്നാണ് എങ്കിലും നമ്മുടെ ചർമ്മത്തിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്